കൂടുതൽ ടെക് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ചാനൽ അപ്ഡേറ്റ്സ് അപ്പോൾ തന്നെ അറിയാൻ വേണ്ടി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യൂ. ഹായ് ഓൾ, വെൽക്കം ടു ടെക് മലയാളം. ടെക് മലയാളത്തിൽ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു റിംഗ് ടോൺ ആപ്പിനെ പരിചയപ്പെടുത്തി തരാനാണ്. സാധാരണ നമുക്കൊരു കോൾ വരുന്ന സമയത്ത് സ്ഥിരം സെറ്റ് ചെയ്തിട്ടുള്ള റിംഗ് ടോൺസ് അല്ലേ നമ്മൾ കേട്ടുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് നമ്മൾ സ്പെഷ്യൽ റിംഗ് ടോൺസ് സെറ്റ് ചെയ്യും, അപ്പോൾ നമുക്കറിയാം ആരാണ് വിളിക്കുന്നത് എന്നുള്ളത്. പക്ഷേ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ഈ ആപ്പിലൂടെ നിങ്ങൾക്ക് വീഡിയോസ് റിംഗ് ടോൺസ് ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും, കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അത് നിങ്ങളുടെ പേഴ്സണൽ ഫോട്ടോസ് അല്ലെങ്കിൽ പേഴ്സണൽ വീഡിയോസ് തന്നെ നമുക്ക് റിംഗ് ടോൺ ആയിട്ട് പ്ലേ ചെയ്യാം. അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞു വന്നതെന്ന് മനസ്സിലാണെങ്കിൽ ബാക്കി വീഡിയോ വാച്ച് ചെയ്യാം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ആപ്പിന്റെ പേര് വയാങ് വീഡിയോ റിംഗ് ടോൺസ് ആണ്. VYNG ആണ്. പ്രൊനൗൺസിയേഷനിൽ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവുമായിരിക്കും. ഓക്കെ, പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം VYNG വീഡിയോ റിംഗ് ടോൺസ് എന്ന് ടൈപ്പ് ചെയ്യാം. ഇങ്ങനെ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ആപ്പ് കാണാൻ വേണ്ടി സാധിക്കും. അത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യാം. നമ്മളിത് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റ് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് കിട്ടുക. ഇവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ളത് പ്രസ് ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ VYNG എന്ന് പറയുന്ന വയാങ് എന്ന് പറയുന്ന ഈ ഒരു ആപ്പ് ഇനേബിൾ ചെയ്ത് കൊടുക്കണം. അതിന് പെർമിഷൻസ് സെറ്റ് ചെയ്യണം, പിന്നെ വീഡിയോ എടുക്കണം, ഓഡിയോ ആഡ് ചെയ്യണം, നോട്ടിഫിക്കേഷൻ ആക്സസ് ഉണ്ടെങ്കിൽ അതും സെറ്റപ്പ് ചെയ്യണം. ഇനി ഇപ്പോൾ ഓൾ സെറ്റ് എന്നുള്ളൊരു ഭാഗം വന്നിട്ടുണ്ട്. ഓൾ സെറ്റ് എന്നത് പ്രസ് ചെയ്യാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തിട്ട് വെരിഫൈ ചെയ്യാന്നുള്ളതാണ്. നമ്മുടെ മൊബൈൽ നമ്പർ ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു വെരിഫിക്കേഷൻ മെസ്സേജ് നമുക്ക് വരും. അതിനുശേഷം മാത്രമേ VYNG വീഡിയോ റിംഗ് ടോൺസ് എന്ന് പറയുന്ന ഈ ഒരു ആപ്പ് വർക്ക് ചെയ്ത് തുടങ്ങും. നമുക്ക് വരുന്ന മെസ്സേജ് അത് വെരിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് VYNGയുടെ ചാനൽസ് എന്നുള്ള ഒരു ഭാഗത്തേക്കാണ് എത്തുക. ഇവിടെ ഡിഫറെൻറ്റ് ചാനൽസിൽ ഡിഫറെൻറ്റ് വീഡിയോസ് ഉണ്ട്. ഇതിൽ ഏതെങ്കിലും നല്ലൊരു വീഡിയോ റിംഗ് ടോൺ നിങ്ങൾക്ക് നിങ്ങളുടെ റിംഗ് ടോൺ ആയിട്ട് സെറ്റ് ചെയ്യാം. ട്രെൻഡിങ്ങിലുണ്ട്. അതേപോലെ തന്നെ കുറേ വെറൈറ്റി കാറ്റഗറീസ് ഇവിടെ അവൈലബിൾ ആണ്. ഇതിൽ ഏതെങ്കിലും ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ എടുത്തിട്ട് സെറ്റ് വീഡിയോ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യാം. അപ്പം നമ്മൾ ട്രെൻഡിങ്ങിലുള്ള ഒരു വീഡിയോ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ടെസ്റ്റ് കോൾ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കോൾ ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്യാം. ഇനി കോൾ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു ഇൻ്റർഫേസ് ആണ് കിട്ടുക. മേലെ ഭാഗത്ത് ആരാണ് വിളിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് ജസ്റ്റ് കോൾ എടുക്കാനും ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇതേപോലെ നമുക്ക് നമ്മുടെ വീഡിയോസും സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിന് ആഡ് വീഡിയോസ് ടു ആക്ടിവേറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. താഴെ ഗാലറീൻ്റെ ഒരു പിക്ക് കാണാം. അത് പ്രസ് ചെയ്തിട്ട് അപ്ലോഡ് എ വീഡിയോ എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് മീഡിയ ആക്സസ് ചോദിക്കും. അത് ആക്സസ് കൊടുത്തതിന് ശേഷം ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഗാലറി പോവുക. DCIM ക്യാമറയിലെടുത്ത വീഡിയോ ആണെങ്കിൽ അങ്ങനെ അത് സെലക്ട് ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള വീഡിയോ നമുക്ക് സെറ്റ് വീഡിയോ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് കോൾ ടെസ്റ്റ് ചെയ്യാം. ഇവിടുന്ന് കോൾ എടുക്കാനും ഓഫ് ചെയ്യാനും പറ്റും. ഇതേപോലെ നിങ്ങൾക്ക് വേണ്ട കോണ്ടാക്ട്സിനും ഇഷ്ടപ്പെട്ടിട്ടുള്ള വീഡിയോസ് നിങ്ങളുടെ ഓൺ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഓഫ്ലൈൻ ആണെങ്കിലും ഈ ആപ്പ് വർക്ക് ചെയ്യുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ മാത്രമേ നമുക്ക് ഇൻ്റർനെറ്റ് കണക്ഷൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ കൂടുതൽ ട്രെൻഡിങ്ങിലുള്ള വീഡിയോസ് എടുക്കണമെങ്കിൽ. ഇപ്പോൾ ഫ്രഷായി ഫൺ ഫ്രീ വീഡിയോ റിംഗ് ടോൺസ് നിങ്ങൾക്കും സെറ്റ് ചെയ്യാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ VYNG വീഡിയോ റിംഗ് ടോൺസ് ഉപയോഗിക്കാം. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി ഇത്തരത്തിലുള്ളൊരു ക്രേസി ആപ്പ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫ്രഷ് ന്യൂ ആയിട്ടുള്ള കുറേ റിംഗ് ടോൺസ് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി സെറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഈ ആപ്പ് യൂസ് ചെയ്ത് നോക്കാം. മറ്റൊരു വീഡിയോയിൽ അടുത്ത ദിവസം കാണാം. അതുവരെ സ്റ്റേ ട്യൂൺ. ബൈ.